വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ഞാൻ ഒരു സ്ഥലത്ത് പോവാണ്, ഒരു പുതിയ ടൂറ്. അപ്പൊ നമ്മള് പോവാട്ടാ. ഇതാണ് എന്റെ ഫാമിലി. ആ കാണാണ് നല്ലത്. പിന്നെ മമ്മിയുണ്ട്, റെഡമ്മയുണ്ട്, സാന്ദ്രമാമിയുണ്ട്, എല്ലാവരും ഉണ്ട്. മാമച്ചനാണ് വണ്ടി ഓടിക്കുന്നത്. അതിൻ്റെ സൈഡിൽ അച്ഛനാണ് ഇരിക്കണേ. ഞങ്ങൾ ഗെയിമൊക്കെ കളിച്ചിട്ടാണ് പോയത്. ആ ഗെയിം എന്താണെന്ന് വെച്ചാൽ ആ മലയാളം പറഞ്ഞാൽ ഔട്ടാവും, ഇംഗ്ലീഷ് പറഞ്ഞാൽ വിന്നാവും. കുറെ ദൂരിൽ പോയിട്ടാണ് ബോച്ചയിലെത്തിയത്. വഴിയൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. അപ്പം അടിപൊളി ഫുഡായിരുന്നു ഗൈസ് ബോച്ചയില്. അപ്പം അവിടെ കുറെ ഗെയിംസ് ഉണ്ടായിരുന്നു, കളിയൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഫണ്ണായിരുന്നു. അപ്പൊ അവിടെ ബോട്ടിംഗ് ഉണ്ടായിരുന്നു, ഫിഷിംഗ് ഉണ്ടായിരുന്നു. നിങ്ങൾ അവിടെ പോയിട്ടുണ്ടോ ഗായ്സ്? പോയിട്ടുണ്ടെങ്കിൽ കമന്റിൽ പറയണേ. പിന്നെ ഞങ്ങൾ കുറെ നേരം കളിച്ചു, പിന്നെ ഫോട്ടോസ് ഒക്കെ എടുത്തു, പിന്നെ ഐസ്ക്രീം കഴിച്ച് എല്ലാം ഫണ്ണായിരുന്നു ഗായ്സ്. അപ്പൊ ഞങ്ങൾ കുറെ നേരം എൻജോയ് ചെയ്ത്. പക്ഷെ അവിടുത്തെ സ്ലൈഡ് കയറാൻ എനിക്ക് പേടിയായിരുന്നു. അതെന്താന്ന് വെച്ചാൽ അത് അത്രയും താഴെ. പിന്നെ ഞങ്ങൾ ബോട്ടിങ് പിടിച്ച്, ഫിഷിങ്ങിന് പിടിച്ച്, പിന്നെ ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തു പോവായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെയൊക്കെ ഫോട്ടോ എടുത്ത്. ഇതുണ്ടോ, ഞങ്ങൾ ആ ബോച്ചാങ്കിളിനെ ഫോട്ടോ എടുത്ത്. മണിക്കൂട്ടി, റെഡമ്മയും വശമാമിയൊക്കെ ഫോട്ടോ എടുത്ത്. പിന്നെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞപ്പോൾ ഞാനും കൂടെ ഫോട്ടോ എടുത്ത്. പിന്നെ ഇതുണ്ട്, ഞാൻ സ്ലോ മോഷനിൽ ഓടി വന്ന്. അടിപൊളിയല്ലേ ഗൈസ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടു. കുറേ നേരം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ ചാടി ബീച്ചിൽ പോയി. പിന്നെ ബീച്ചിൽ പോയിട്ട് ഞങ്ങളൊരു പട്ടം മേടിച്ച്. അപ്പം ഞങ്ങൾ കുറേ നേരം പട്ടം പറപ്പിച്ച്, പക്ഷെ മമ്മിയും ഞാനും. പക്ഷേ എൻ്റെ പട്ടം അവിടെ ദൂരത്തേക്ക് പോയപ്പം എൻ്റെ പിടിച്ച് പട്ടം. അപ്പം പട്ടം ഡാമേജ് ആയിപ്പോയി. പിന്നെ ഞങ്ങൾ വെള്ളത്തിൽ കളിക്കാൻ പോയി. വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഫണ്ണായിരുന്നു ഗൈസ്. ഞാനും റെഡമ്മയും മണിക്കുട്ടി ബീച്ചിൽ ഇറങ്ങിപ്പോയി. ഞങ്ങൾ കുറേ നേരം വെള്ളത്തിൽ കളിച്ചു. നിങ്ങൾ ബീച്ചിൽ പോവാറുണ്ടോ ഗായ്സ്? ഞാൻ ബീച്ചിലെ മണലിൽ ഞാൻ രാജാവിൻ്റെ കൊട്ടാരം ഉണ്ടാക്കി. അപ്പം കൊട്ടാരം ഉണ്ടാക്കിയ നേരത്ത് ആ വെള്ളം ഒന്ന് കൊണ്ടുപോയി. ബീച്ചിൽ സൺസെറ്റ് കാണാൻ നല്ല രസമല്ലേ ഗായ്സ്? നിങ്ങൾക്കിത് ഇഷ്ടമാണെങ്കിൽ കമന്റിൽ പറയണേ. ഇതാണ് ഗൈസ് ഞാൻ ഉണ്ടാക്കിയ കൊട്ടാരം. അപ്പം ഞാൻ ഒരു കൊട്ടാരം ഉണ്ടാക്കിയിട്ട് ഞാൻ അവിടെ കൈ ഇട്ട് നോക്കുമ്പോൾ അവിടെ ഒരു കൈ കാണും. പിന്നെ ഞാൻ ഉണ്ടാക്കി കഴിയുമ്പം വെള്ളം വന്ന് എൻ്റെ കൊട്ടാരം എടുത്തുകൊണ്ട് പോയി. അപ്പം ഞാൻ നിക്കറും ഞഞ്ഞു. അവസാനം ഞാൻ ഫുൾ ഞഞ്ഞു പോയി കായ്. പക്ഷെ നല്ല രസമായിരുന്നു. ഞങ്ങൾ കുറേ നേരം കളിച്ചു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഔട്ടിംഗ് ഡേ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ ഈ ബീച്ച് ഇഷ്ടപ്പെട്ടാണെങ്കിൽ കമൻറ്റിൽ പറയണേ. ബൈ.